നമസ്കാരം, എല്ലാവർക്കും ടേസ്റ്റ് ബഡ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. തേങ്ങയോ തേങ്ങാപ്പാലോ ഒന്നും ചേർക്കാതെയാണ് നമ്മൾ ഈ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്കിതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. കറിക്കായിട്ട് ഞാനിവിടെ ഒരു 1.5 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിയുള്ള തൈരാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇത് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. ഇതിൽ നിന്നും ഒരു 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഗ്രേവി തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു 3 സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ 3 തക്കാളിയും കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ കണ്ട ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ബാക്കിയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി പേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ചതച്ചെടുത്താൽ മതി. ഇനി ഞാൻ സവാളനെ ഇങ്ങനെ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ പറ്റത്തില്ലെങ്കിൽ ചോപ്പ് ചെയ്തെടുത്താലും മതി. അതുപോലെ തക്കാളി ഇങ്ങനെ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ കറി വെക്കാനായിട്ട് മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. മൺചട്ടിയിൽ വെക്കുന്ന കറികൾക്ക് ടേസ്റ്റ് കൂടുതലുണ്ടാവുമല്ലോ, അതുകൊണ്ട് ഞാൻ മൺചട്ടിയാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഞാനൊരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിത്തീരുമ്പോഴേക്കും നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഈ ചിക്കൻ കറിയിലേക്ക് നമ്മൾ സവാള കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ തേങ്ങാപ്പാലും മറ്റൊന്നും ചേർക്കാത്തത് കൊണ്ടാണ് ഇതിനകത്തേക്ക് നമ്മൾ ഉള്ളി കുറച്ച് കൂടുതലിടുന്നത്. ഇനി സവാള ഇങ്ങനെ ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി കുക്കായി കഴിയുമ്പോഴേക്കും സ്പൂണും കൊണ്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ തക്കാളിയും ഉള്ളിയും എല്ലാം കൂടെ ഉടഞ്ഞിട്ട് നല്ലൊരു തിക്ക് ഗ്രേവി കിട്ടും. ഇനി ഇതിലേക്ക് നേരത്തെ കാണിച്ച ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നത് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. ഇനി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ചമണം ഒന്ന് മാറി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണ്ടവർക്ക് അതനുസരിച്ച് മുളക് പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1.25 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല. ഇത് ഹോം മെയ്ഡ് ഗരം മസാലയാണ്. കടകളിൽ നിന്നും വാങ്ങുന്ന ഗരം മസാലയാണെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കേണ്ടി വരും. ഇനി ഈ പൊടികളെല്ലാം കൂടി 1 മിനിറ്റ് ഇങ്ങനെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിനുശേഷം കുറച്ച് വെള്ളം ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് ചട്ടിയുടെ അടിയിൽ കരിഞ്ഞു പിടിക്കാതിരിക്കാനാണ്. അപ്പോൾ ഗ്രേവിക്കുള്ള കാര്യങ്ങൾ ഇവിടെ റെഡിയായി. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ പീസുകൾ മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. കാരണം ചിക്കൻ കുക്കാവുന്ന സമയത്ത് ചിക്കനുള്ളിൽ നിന്നും വെള്ളം പുറത്തു വരും. അപ്പോൾ ഒരുപാട് വെള്ളമായാൽ ചിക്കൻ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവത്തില്ല. ഇനി ഞാൻ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറവായിട്ട് തോന്നുകയാണെങ്കിൽ ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ചട്ടി അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. കുക്കാവുന്ന സമയത്ത് ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. കാരണം നമ്മൾ വെള്ളം കുറവാണ് ഒഴിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ചിലപ്പോൾ അടിയിൽ കരിഞ്ഞു പിടിക്കും. ഇപ്പോൾ ചിക്കൻ ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ ചിക്കനിൽ നിന്നുള്ള വെള്ളമെല്ലാം കറിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഒഴിച്ചതിനേക്കാളും കൂടുതൽ വെള്ളമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ലാസ്റ്റ് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. നെയ്യ് വേണ്ടാത്തവർക്ക് ഈ സ്റ്റെപ്പ് വേണമെങ്കിൽ ഒഴിവാക്കാം. നെയ്യ് ചേർത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് നമുക്ക് സെർവ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഈസി ചിക്കൻ കറിയാണിത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക്